സ്റ്റുഡൻസ്, വെൽക്കം ടു മൈ ചാനൽ ലേൺ സ്റ്റാറ്റ്. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോട്ടെയിൽസിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് എന്താണ് കോട്ടെയിൽസ് എന്ന് നോക്കാം. തന്നിരിക്കുന്ന കണ്ടോ, തിയറി പാർട്ടാണേ. ദി വാല്യൂസ് വിച്ച് ഡിവൈഡ് ദ ഗിവൺ ഡിസ്ട്രിബ്യൂഷൻ ഇൻ ടു ഫോർ ഈക്വൽ പാർട്സ് ആർ നോൺ എസ് കോട്ടെയിൽസ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്, കണ്ടോ. അതായത് ഈ ലൈനാണ് ഗിവൺ ഡിസ്ട്രിബ്യൂഷൻ എന്ന് വിചാരിച്ചോ. അതായത് കുറച്ച് വാല്യൂസ് ആണ് എങ്കിൽ ആ വാല്യൂസിനെ ഞാൻ മൂന്ന് ഈക്വൽ പാർട്ട് സോറി ഫോർ ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പം ഇത് രണ്ട് ഇവിടം തൊട്ട് ക്യൂ വൺ വരെയുള്ളത് ഫസ്റ്റ് പാർട്ട്, ക്യൂ വൺ തൊട്ട് ക്യൂ ടു വരെയുള്ള സെക്കൻഡ് പാർട്ട്, ക്യൂ ടു തൊട്ട് ക്യൂ ത്രീ വരെയുള്ള തേർഡ് പാർട്ട്, അതുപോലെ ക്യൂ ത്രീ തൊട്ട് ബാക്കിയുള്ളത് ഫോർത്ത് പാർട്ട്. അപ്പം ഞാൻ നാല് ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പം നമ്മൾ ഡിവൈഡ് ചെയ്ത ആ ഭാഗത്ത് ക്യൂ വൺ ക്യൂ ടു ക്യൂ ത്രീ എന്ന് പേരും കൊടുത്തു. അപ്പോൾ ഈ ക്യൂ വണ്ണിനെ വിളിക്കുന്നതാണ് ഫസ്റ്റ് കോട്ടൈൽ, ക്യൂ ടു എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കോട്ടൈൽ, ആൻഡ് ക്യൂ ത്രീ ഈസ് ദ തേർഡ് കോട്ടൈൽ. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് തിയറി നോക്കാം. ദി വാല്യൂസ് വിച്ച് ഡിവൈഡ് ദ ഗിവൺ ഡിസ്ട്രിബ്യൂഷൻ ഇൻ ടു ഫോർ ഈക്വൽ പാർട്സ് ആർ നോൺ ആസ് കോട്ടൈൽസ്. അതായത് തന്നിരിക്കുന്ന ഡിസ്ട്രിബ്യൂഷനിലെ വാല്യൂസിനെ നാല് ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിനെ പറയുന്ന പേരാണ് കോട്ടെയിൽസ്. ദർ ആർ ത്രീ കോട്ടെയിൽസ്. ഇവിടെ എത്ര കോട്ടെയിൽസ് ഉണ്ട്? മൂന്ന് കോട്ടെയിൽസ് ഉണ്ട്. നെയിംലി ക്യൂ വൺ ക്യൂ ടു ആൻഡ് ക്യൂ ത്രീ. ക്യൂ വൺ ക്യൂ ടു ക്യൂ ത്രീ എന്നുള്ള മൂന്ന് കോട്ടെയിൽസ് ഉണ്ട്. ക്യൂ വൺ എന്ന് പറയുന്നത് ഫസ്റ്റ് കോട്ടെയിലാണ് ക്യൂ വൺ. അപ്പോൾ ക്യൂ വണ്ണിൻ്റെ പ്രത്യേകത എന്തുവാ? ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള വാല്യൂസ് എത്ര ആയിരിക്കും? 25%. അതായത് നാലായിട്ടല്ലേ ഡിവൈഡ് ചെയ്യുന്നത്. മൊത്തം 100% ആണെങ്കിൽ ഇവിടം വരെയുള്ള 25%, ബാക്കി ഇത്രയോ 25% കൂടി ആഡ് ചെയ്യണം, 50%. ഇവിടം വരെയോ 75%. ഇവിടെ ആകുമ്പോൾ 100% കംപ്ലീറ്റ് ആയി. അപ്പം ക്യൂ വണ്ണിൻ്റെ പ്രത്യേകത എന്തോ അവർ പറഞ്ഞേക്കുന്നേ, ഫസ്റ്റ് കോട്ടെയിൽ ഈസ് ദ വാല്യൂ വിച്ച് ഹാസ് 25% ഓഫ് ദി ഐറ്റംസ് ഓഫ് ദി ഡിസ്ട്രിബ്യൂഷൻ ബിലോ ഇറ്റ് ആൻഡ് കോൺസിക്വൻലി 75% ഓഫ് ദി ഐറ്റംസ് ആർ ഗ്രേറ്റർ ദാൻ ഇറ്റ്. അതായത് ഫസ്റ്റ് കോട്ടയിലിന് താഴോട്ട് 25% ഉണ്ട്, മുന്നോട്ടോ ബാക്കി എത്ര ഉണ്ട്? 25, 25, 25, അങ്ങനെ 75% ഉണ്ട്. അതായത് ക്യൂ വണ്ണിനെക്കാട്ടിലും ബിലോ ആയിട്ട് 25% ഓഫ് ഐറ്റം ഉണ്ട്, അതുപോലെ ക്യൂ വണ്ണിനെക്കാട്ടിലും ഗ്രേറ്റർ ആയിട്ടുള്ള 75% ഓഫ് ദി ഐറ്റംസും ഉണ്ട്. അപ്പോൾ ക്യൂ ടു എന്തായിരിക്കാം? ദ സെക്കൻഡ് കോട്ടയിൽ നെയിംലി ക്യൂ ടു divides the distribution into two equal parts. ശരിയല്ലേ. ഈ മൊത്തത്തിനെ രണ്ട് ഈക്വൽ പാർട്ടായിട്ടാണ് ക്യൂ ടു ഡിവൈഡ് ചെയ്യുന്നത്. അതായത് ഇങ്ങോട്ടും 50%, ഇങ്ങോട്ടും 50%. ഈ ക്യൂ ടു എന്ന് പറയുന്നത് എപ്പോഴും മീഡിയന് ഈക്വൽ ആയിരിക്കും. അതും പഠിച്ചു വെക്കണം. ക്യൂ ടു ഈസ് ഈക്വൽ ടു മീഡിയൻ ആയിരിക്കും. അപ്പം നമുക്ക് എക്സാമിന് ക്യൂ ടു കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ എന്തിന് ഈക്വലായിരിക്കും? മീഡിയൻ ഈക്വലായിരിക്കും. നമ്മൾ മീഡിയൻ എങ്ങനെയാണോ കണ്ടുപിടിച്ച് അതേപോലെ തന്നെ ക്യൂ ടു കണ്ടുപിടിച്ചാൽ മതി. ഇനി ക്യൂ ത്രീയുടെ പ്രത്യേകത എന്തുമായിരിക്കും? ക്യൂ ത്രീ ഈസ് നോൺ ആസ് ദി അപ്പർ കോട്ടെയിൽ ഓർ തേർഡ് കോട്ടെയിൽ. ക്യൂ ത്രീയെ നമ്മൾ വിളിക്കുന്ന എന്തുവാ? അപ്പർ കോട്ടെയിൽ അല്ലെങ്കിൽ തേർഡ് കോട്ടെയിൽ എന്ന് വിളിക്കും. അപ്പം അപ്പർ കോട്ടെയിലിൻ്റെ പ്രത്യേകത എന്തുവാ? താഴോട്ട് അല്ലേ 75% ഓഫ് ഒബ്സർവേഷൻ ഉണ്ട്, പിന്നെ ബാക്കിയോ 25% മുന്നോട്ടും ഉണ്ട്. അപ്പോൾ മനസ്സിലായോ? ഒന്നുകൂടി പറയാം. ദ വാല്യൂസ് വിച്ച് ഡിവൈഡ് ദ ഗിവൺ ഡിസ്ട്രിബ്യൂഷൻ ഇൻ ടു ഫോർ ഈക്വൽ പാർട്സ് ആർ നോൺ ആസ് കോട്ടെയിൽസ്. ദർ ആർ ത്രീ കോട്ടെയിൽസ്, ക്യൂ വൺ ക്യൂ ടു ആൻഡ് ക്യൂ ത്രീ. ക്യൂ വൺ ഈസ് നോൺ ആസ് ദി ഫസ്റ്റ് കോട്ടെയിൽ. ഇറ്റ് ഈസ് ദ വാല്യൂ വിച്ച് ഹാസ് 25% ഓഫ് ദി ഐറ്റംസ് ഓഫ് ദി ഡിസ്ട്രിബ്യൂഷൻ ബിലോ ആൻഡ് 75% ഓഫ് ദി ഐറ്റംസ് ആർ ഗ്രേറ്റർ ദാൻ ഇറ്റ്. The second quartile, namely Q2, which is equal to median, which divides the entire distribution into two equal parts. And Q3 is known as the upper quartile, and it is also known as third quartile. It has 75% of the observation below it and 25% of the observation above it. അപ്പോൾ ഇതാണ് കോട്ടെയിൽസിൻ്റെ തിയറി. ഇനി നമുക്ക് പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
അപ്പൊ നമ്മുടെ കോട്ടെയിൽസിനകത്ത് മൂന്ന് കേസസ് ഉണ്ട്, ഇൻഡിവിജ്വൽ സീരീസ് അതായത് ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ, അതേപോലെ തന്നെ ഡിസ്ക്രീറ്റ് സീരീസ് ആൻഡ് കണ്ടിന്യൂസ് സീരീസ്, അങ്ങനെ മൂന്ന് പാർട്ട് ഇതിനകത്തും ഉണ്ട്. അപ്പൊ നമുക്ക് ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ എങ്ങനെയാണ് നോക്കാം. അപ്പൊ നമ്മുടെ മീഡിയൻ ഏകദേശം ഈക്വൽ ആണ് ഈ കോട്ടെയിൽസ് എന്ന് പറയുന്ന സംഭവം. അവിടെ വരുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ മീഡിയനാത്തെ, മീഡിയൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, മീഡിയന്റെ ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ ഇക്വേഷൻ എന്തായിരുന്നു, സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം ആയിരുന്നു അല്ലേ. ഇവിടെ കോട്ടയിൽ നമുക്ക് ഓൾറെഡി അറിയാം അതിനെ നാല് പാർട്ടായിട്ടല്ലേ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ എന്ത് വരും, ക്യൂ വൺ ഈസ് ഈക്വൽ ടു സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം വരും. അപ്പോൾ എൻ പ്ലസ് വൺ ബൈ ടു അല്ല, എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം വരും. അതാണ് കോട്ടയിലിൻ്റെ ഫസ്റ്റ് കോട്ടയിൽ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ, അതായത് ക്യൂ വൺ കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം. ഇനി നമ്മുടെ ക്യൂ ടു കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്, ക്യൂ ടു ഈസ് ഈക്വൽ ടു സൈസ് ഓഫ്, ഇവിടെ ടു വരാനേരം ടു ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം എന്ന് എഴുതണം. മനസ്സിലായോ, ടു ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം. അടുത്ത ക്യൂ ത്രീ എന്തായിരിക്കും, തേർഡ് കോട്ടയിൽ വരെ നമുക്കില്ലേ, അപ്പം തേർഡ് കോട്ടയിൽ എന്തായിരിക്കും, സൈസ് ഓഫ് ത്രീ ആകുമ്പം ത്രീ ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം, ത്രീ ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം. അപ്പോൾ ഇത്രയാണ് എന്ത്, ഇൻഡിവിജ്വൽ ഒബ്സർവേഷൻ്റെ ഇക്വേഷൻ. ഇനി നമ്മൾ തിയറി പഠിക്കാൻ നേരം പറഞ്ഞായിരുന്നു ഈ ക്യൂ ടു എന്ന് പറയുന്നത് അല്ലേ മിഡിലായിട്ടുള്ളത് ഇത് എന്തിന് ഈക്വൽ ആണെന്ന് പറഞ്ഞായിരുന്നു, മീഡിയന് ഈക്വൽ ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ക്യൂ ടു മാത്രമേ ഉള്ളൂ എന്തിന് ഈക്വൽ, മീഡിയന് ഈക്വൽ. അപ്പോൾ ക്യൂ ടു ഈസ് ഈക്വൽ ടു എന്ത് തന്നെയാണ്, മീഡിയനാണ്. അതെങ്ങനെ ക്യൂ ടു ഈസ് ഈക്വൽ ടു മീഡിയൻ ആണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കേ, ടു ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം അല്ലേ, അതിനകത്ത് ഈ ടുവും ഫോറും കൂടി ക്യാൻസൽ ചെയ്യാമല്ലോ. അപ്പോൾ ടുവും ഫോറും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ എന്ത് വരും, ടു വരും അല്ലേ, ടു ഇൻറ്റു ടു ആണ് ഫോറ്. അപ്പോൾ ഇതെന്ത് കിട്ടി നമുക്ക്, സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം എന്ന് കിട്ടിയില്ലേ, ഇത് മാറിയിട്ട് എന്ത് കിട്ടി, സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം എന്ന് കിട്ടി. അപ്പോൾ എൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം എന്തുവാണ്, മീഡിയൻ ആണ്. അതുകൊണ്ടാണ് സെക്കൻഡ് കോട്ടയിൽ എന്ന് പറയുന്നത് മീഡിയന് ഈക്വൽ ആണെന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായോ, ഒരു എൻ്റയർ ഡിസ്ട്രിബ്യൂഷനിലെ ഐറ്റത്തിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തു ഓരോ പാർട്ടിനെ അല്ലേ, ക്യൂ വൺ ക്യൂ ടു ക്യൂ ത്രീ എന്ന് പറഞ്ഞ മൂന്ന് കോട്ടയിൽസ് അതിനകത്ത് വരും. ഫസ്റ്റ് കോട്ടയിൽ കണ്ടുപിടിക്കുന്നത് സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം ആണ്. സെക്കൻഡ് കോട്ടയിൽ കണ്ടുപിടിക്കുന്നത് സൈസ് ഓഫ് ടു ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം ആണ്. ആ ടുവും ഫോറും ക്യാൻസൽ ആകുമ്പോൾ ടു വരും താഴെ. അപ്പോൾ അത് എന്തിന് ഈക്വലായിരിക്കും, മീഡിയന് ഈക്വലായിരിക്കും. അപ്പോൾ സെക്കൻഡ് കോട്ടയിൽ ഈസ് ഓൾവേസ് ഈക്വൽ ടു മീഡിയൻ. ആൻഡ് തേർഡ് കോട്ടയിൽ ഈസ് ഈക്വൽ ടു സൈസ് ഓഫ് ത്രീ ഇൻറ്റു എൻ പ്ലസ് വൺ ബൈ ഫോർത്ത് ഐറ്റം. അപ്പം നമുക്കിനി ഇൻഡിവിജ്വൽ സീരീസിൻ്റെ പ്രോബ്ലം എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. അപ്പം തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ കണ്ടോ, ഫോളോയിങ് ആർ ദി ഡെയിലി വേജസ് ഓഫ് 10 വർക്കേഴ്സ് ഓഫ് എ ഫേം, 120, 130 അങ്ങനെ 200 വരെ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്താണ്, ഫൈൻഡ് ഔട്ട് മീഡിയൻ ആൻഡ് കോട്ടെയിൽസ്. മീഡിയനും കണ്ടുപിടിക്കണം, കോട്ടെയിൽസും കണ്ടുപിടിക്കണം. അപ്പോൾ കോട്ടെയിൽസ് എന്തൊക്കെയുണ്ട്, ക്യൂ വൺ ക്യൂ ടു ആൻഡ് ക്യൂ ത്രീ ഉണ്ട്, മീഡിയനും കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ ആദ്യം ഇതിനെ എന്ത് ചെയ്യണം, അസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യണം, ശരിയല്ലേ. അസെൻഡിങ് ഓർഡർ അറേഞ്ച് ചെയ്യുമ്പോൾ എന്ത് വരും, ദി ഡേറ്റ അറേഞ്ച്ഡ് ഇൻ ആൻ അസെൻഡിങ് ഓർഡർ ഈസ് ആസ് ഫോളോസ്, 110, 120, 130 എക്സെട്ര 200 വരെ അസെൻഡിങ് ഓർഡറിൽ അവർ അറേഞ്ച് ചെയ്തു. അസെൻഡിങ് ഓർഡറിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയാ ക്വസ്റ്റ്യൻ, ഫൈൻഡ് ഔട്ട് മീഡിയൻ അതേപോലെ തന്നെ കോട്ടെയിൽസ്, അത്രയാ ക്വസ്റ്റ്യൻ അല്ലേ. അപ്പം നമുക്ക് ക്യൂ വൺ ക്യൂ ടു ക്യൂ ത്രീ കണ്ടുപിടിക്കണം, അതേപോലെ തന്നെ മീഡിയനും കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് നോക്കാം, നമുക്ക് അറിയാം ക്യൂ ടു എന്ന് പറയുന്നത് എന്തിനീക്വലാ, ക്യൂ ടു എന്ന് പറയുന്നത് മീഡിയന് ഈക്വലാ, ശരിയല്ലേ. ക്യൂ ടു ഈസ് ഈക്വൽ ടു മീഡിയൻ ആണ്. അപ്പം നമുക്ക് ക്യൂ ടുവിന് പകരം മീഡിയൻ കണ്ടുപിടിച്ചാൽ മതിയല്ലോ. അപ്പം മീഡിയൻ്റെ ഇക്വേഷൻ എന്താണ്, മീഡിയൻ്റെ ഇക്വേഷൻ എന്താണ്, എൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം അല്ലേ. മീഡിയനിൻ്റെ ഇൻഡിവിജ്വൽ സീരീസിൻ്റെ ഇക്വേഷൻ ആണ് എൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം. അപ്പോൾ ഇവിടെ എൻ എന്ന് പറയുന്നത് ഇതിൻ്റെ എണ്ണമല്ലേ, എത്ര എണ്ണം ഉണ്ട്, 2, 4, 6, 8 10 ഉണ്ട് അല്ലേ. അപ്പം 10 എന്ന് പറയുമ്പോൾ എന്താണ്, ഈവൻ നമ്പറാണ് അല്ലേ. അപ്പം എൻ എന്ന് പറയുന്നത് ഈവൻ നമ്പറാണ്, എൻ എന്ന് പറയുന്നത് ഈവൻ നമ്പറാണ്. അപ്പം ഈവൻ നമ്പർ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എൻ ബൈ ടു കോമ എൻ ബൈ ടു പ്ലസ് വൺ തൈറ്റം
ഇതും വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് വെച്ചോണ്ട് ചെയ്താൽ പോയിന്റിൽ വരുമെന്നേ ഉള്ളൂ. അപ്പം നടുക്കത്തെ രണ്ട് നമ്പർ എടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ഈ നമ്മൾ പഠിച്ച രീതിയിൽ എൻ ബൈ ടു കോമ എൻ ബൈ ടു പ്ലസ് വൺ ഐറ്റം അങ്ങനെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ എൻ പ്ലസ് വൺ ബൈ ടു ഐറ്റം എന്നും എടുക്കാം. അപ്പം ഞാൻ രണ്ട് രീതിയിലും കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ എന്ന് പറയുന്നത് എത്ര കിട്ടിയത്? എൻ ഈസ് ഈക്വൽ ടു ടെൻ എന്നാണ് കിട്ടിയത്. അപ്പം നമുക്ക് ഈ രീതിയിൽ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എൻ പ്ലസ് വൺ ബൈ ടു ഐറ്റം, അതായത് ടെൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം. ടെൻ പ്ലസ് വൺ ബൈ ടൂത്ത് ഐറ്റം എന്ന് പറയുമ്പം ഇലവൻ ബൈ ടൂത്ത് ഐറ്റം, ദാറ്റ് ഈസ് 5.5 ഐറ്റം എന്ന് കിട്ടും അല്ലേ. അപ്പൊ 5.5 ഐറ്റം എന്ന് പറഞ്ഞാല് ഏതൊക്കെ വരും? ഫൈവും വരും, സിക്സ്തും വരും. മനസ്സിലായോ? 5.5 എന്തിൻ്റെയൊക്കെ നടുക്കാൻ നോക്കണം. അഞ്ചിനും ആറിനും ഇടയ്ക്കാണ് 5.6. അപ്പം അഞ്ചാമത്തെ ഐറ്റവും ആറാമത്തെ ഐറ്റവും കൂട്ടിയിട്ട് അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മുടെ മീഡിയൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നോക്കിക്കേ, ഇവിടെ അഞ്ചാമത്തെ ഐറ്റം ഏതാ? ഇതാണ്, 150 അല്ലേ. 150 പ്ലസ് 160 ഡിവൈഡഡ് ബൈ 2 ആയിരിക്കും എന്ത്? മീഡിയൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഇക്വേഷനകത്ത് ഇട്ട് കൊടുക്കുവാണെങ്കിലോ, എൻ ബൈ ടു കോമ എൻ ബൈ ടു പ്ലസ് വൺ ഐറ്റം. അപ്പം എൻ എന്ന് പറയുന്നത് എത്ര? 10 ആണ് അല്ലേ. അപ്പം 10/2 കോമ 10/2 പ്ലസ് വൺ ഐറ്റം എന്ന് കിട്ടും. 10/2 എന്ന് പറഞ്ഞാൽ 5th ഐറ്റം അല്ലേ. 10/2 എന്ന് പറഞ്ഞാൽ 5 പ്ലസ് 1, അപ്പം 6th ഐറ്റം. അപ്പം എന്ത് കിട്ടി? അഞ്ചാമത്തെ ആറാമത്തെ ഐറ്റത്തിൻ്റെ അവിടെയാണ് മീഡിയൻ എന്ന് കിട്ടി. ഇനി ആ അഞ്ചാമത്തെ ആറാമത്തെ ഐറ്റം എന്ത് ചെയ്യണം? 150 160 അത് രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം മനസ്സിലായോ? രണ്ട് രീതിയിലും എന്ത് കണ്ടുപിടിക്കാം? മീഡിയൻ കണ്ടുപിടിക്കാം. അപ്പം ഇവിടെ മീഡിയൻ ഈസ് ഈക്വൽ ടു നമ്മുടെ അഞ്ചാമത്തെ ഐറ്റം 150 പ്ലസ് ആറാമത്തെ ഐറ്റം 160 ഡിവൈഡഡ് ബൈ 2, ദാറ്റ് ഈസ് 310 ഡിവൈഡഡ് ബൈ 2 ഈസ് ഈക്വൽ ടു 155 എന്ന് കിട്ടും. അപ്പം നമ്മുടെ മീഡിയൻ ഈസ് ഈക്വൽ ടു എത്രയാണ്? 155 ആണ്. അപ്പം നമുക്ക് രണ്ട് സംഭവം കിട്ടി. അവർ പറഞ്ഞേക്കുന്നത് ക്വാർട്ടൈൽസും മീഡിയനും കണ്ടുപിടിക്കാനാണ്. അപ്പം നമ്മുടെ ക്വാർട്ടൈൽസിനകത്തെ Q2 കിട്ടി, മീഡിയനും കിട്ടി, അത് രണ്ടും ഈക്വലല്ലേ. അപ്പം മീഡിയൻ ഈസ് ഈക്വൽ ടു 155, ഓൾസോ സെക്കൻഡ് ക്വാർട്ടൈൽ Q2 ഈസ് ഈക്വൽ ടു 155. അപ്പം നമ്മൾ മീഡിയനും സെക്കൻഡ് ക്വാർട്ടൈലും കണ്ടുപിടിച്ചല്ലേ. ഇനി നമുക്ക് ഫസ്റ്റ് ക്വാർട്ടൈൽ എങ്ങനെ കണ്ടുപിടിക്കുന്നത് നോക്കാം. Q1 ഈസ് ഈക്വൽ ടു, നമ്മുടെ ഇക്വേഷൻ എന്താ? Q1 ഈസ് ഈക്വൽ ടു സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ 4th ഐറ്റം. ഇതാണ് Q1-ന്റെ ഇക്വേഷൻ. സൈസ് ഓഫ് എൻ പ്ലസ് വൺ ബൈ 4th ഐറ്റമാണ് Q1 എന്ന് പറയുന്നത്. അപ്പം എൻ എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടി? 10 ആണല്ലേ. 10th 10 ഐറ്റം ഉണ്ട് അതിനകത്ത്. അപ്പം സൈസ് ഓഫ് 10+1/4th ഐറ്റം. അപ്പം എന്ത് കിട്ടും? സൈസ് ഓഫ് 11/4th ഐറ്റം ഈസ് ഈക്വൽ ടു സൈസ് ഓഫ് 2.75th ഐറ്റം. അപ്പം 2.75 എന്നാണ് കിട്ടിയത്. അപ്പം ഇപ്പം 2.5 ഒക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം അറിയാം എന്ത് കിട്ടും. അതായത് മീഡിയൻ കണ്ടുപിടിക്കാൻ നേരം അങ്ങനെ ഒരു വരുമ്പോൾ 2-നും 3-ഉം അല്ലേ, 2 എന്ന് പറയുന്നതിനും 3-ക്കും ഇടയ്ക്കാണ് 2.5. അപ്പം നമ്മൾ സാധാരണ രണ്ടാമത്തെ എലമെൻറ്റും മൂന്നാമത്തെ എലമെൻറ്റും കൂടി ആഡ് ചെയ്തിട്ട്, അതായത് രണ്ടാമത്തെ വാല്യൂ മൂന്നാമത്തെ വാല്യൂ കൂടി ആഡ് ചെയ്തിട്ട് അതിനെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ക്വാർട്ടൈൽ കേസിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. 2.75 ആകുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം അതിനൊരു ഇക്വേഷൻ ഉണ്ട്. Q1 ഈസ് ഈക്വൽ ടു സെക്കൻഡ് ഐറ്റം പ്ലസ് 0.75 ബ്രാക്കറ്റി തേർഡ് ഐറ്റം മൈനസ് സെക്കൻഡ് ഐറ്റം. അപ്പം ഇതെങ്ങനെയാ വരുന്നത്? 2.75 എന്ന് നമുക്ക് കിട്ടിയത്. അപ്പം 2.75 എന്തിൻ്റെയൊക്കെ ഇടയ്ക്കാണ്? 2-നും 3-ക്കും ഇടയ്ക്കാണ് എന്ത്? 2.75 എന്ന് പറയുന്നത്, ശരിയല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ സെക്കൻഡ് ഐറ്റം എന്ന് പറയുന്നത്, 2-നും 3-യുടെ ഇടയ്ക്ക്. അപ്പം സെക്കൻഡ് ഐറ്റം പ്ലസ് 0.75 എന്നുള്ളത് ഈ പോയിന്റ് കഴിഞ്ഞ് എന്തുവാണോ വരുന്നത് അതാണ് ഇവിടെ എഴുതുന്നത്, 0.75 ബ്രാക്കറ്റിൽ തേർഡ് ഐറ്റം മൈനസ് സെക്കൻഡ് ഐറ്റം. ഇങ്ങനെ ആയിരിക്കും നമ്മൾ ഇക്വേഷൻ എഴുതുന്നത്.
അപ്പം നമ്മുടെ 2.25 ആയിരുന്നെങ്കിൽ എന്ത് വന്നേനെ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. 2.25 ആയിരുന്നെങ്കിലോ 2.25 എന്തിൻ്റെയൊക്കെ ഇടയ്ക്കാം? 2നും 3നും ഇടയ്ക്കാം. അപ്പം സെക്കൻഡ് ഐറ്റം പ്ലസ് 0.25 ആണ് ഞാൻ പറഞ്ഞത് അല്ലേ, 2.25. അപ്പോൾ ഇവിടെ എന്ത് വരും? 0.25 ബ്രാക്കറ്റ് തേർഡ് ഐറ്റം മൈനസ് സെക്കൻഡ് ഐറ്റം എന്ന് പറഞ്ഞേനെ. ഇപ്പം നോക്കിക്കേ, 7.75 ആയിരുന്നെങ്കിലോ 7.75 എന്തിൻ്റെയൊക്കെ ഇടയ്ക്കാ? 7നും 8നും ഇടയ്ക്കാം അല്ലേ. അപ്പോൾ എന്ത് വരും? സൈസ് ഓഫ് ചെറിയ ഐറ്റം, അതായത് സെവൻത് ഐറ്റം പ്ലസ് 0.75 ബ്രാക്കറ്റ് സൈസ് ഓഫ് 8th ഐറ്റം മൈനസ് സൈസ് ഓഫ് 7th ഐറ്റം എന്ന് വന്നേനെ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇക്വേഷൻ എഴുതുന്നത് കേട്ടോ. ഒരെണ്ണം കൂടി പറയാം, 3.25 ആയിരുന്നെങ്കിലോ 3നും 4നും ഇടയ്ക്കാണ് വരുന്നത് അല്ലേ. അപ്പം എന്ത് വരും? സൈസ് ഓഫ് തേർഡ് ഐറ്റം പ്ലസ് ഇതിൻ്റെ ബാക്കിയുള്ളത് 0.25 ബ്രാക്കറ്റ് സൈസ് ഓഫ് 4th ഐറ്റം മൈനസ് സൈസ് ഓഫ് തേർഡ് ഐറ്റം എന്ന് വരും. അപ്പം അങ്ങനെയാണ് ആ ഇക്വേഷനും വേണ്ടത്, അത് ഓർത്ത് വെക്കണം കേട്ടോ. അപ്പം സെക്കൻഡ് ഐറ്റം, സെക്കൻഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ സൈസ് ഓഫ് സെക്കൻഡ് ഐറ്റം എന്തുവാണ്? 120 ആണ് അല്ലേ. അപ്പോൾ 120 പ്ലസ് 0.75 തേർഡ് ഐറ്റമോ 130 ആണ് തേർഡ് ഐറ്റം. 130 മൈനസ് സെക്കൻഡ് ഐറ്റമോ 120. അപ്പോൾ എന്ത് വരും? 120 പ്ലസ് 0.75, 130 മൈനസ് 20 എന്ന് പറയുമ്പം 10 എന്ന് വരും അല്ലേ. അപ്പം എന്ത് കിട്ടും? 120 പ്ലസ് 0.75 ഇൻറ്റു 10 7.5, ദാറ്റ് ഈസ് 127.5. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വാർട്ടയിൽ എന്ത് കിട്ടി? 127.5 എന്ന് കിട്ടി. ഇങ്ങനെയാണ് ഫസ്റ്റ് ക്വാർട്ടയിൽ കണ്ടുപിടിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ക്വാർട്ടയിൽ നമ്മൾ കണ്ടുപിടിച്ചു, മീഡിയൻ ഈക്വൽ ആയിരുന്നു നമുക്ക് 155 എന്ന് കിട്ടിയായിരുന്നു അല്ലേ. ഫസ്റ്റ് ക്വാർട്ടയിൽ Q1 127.5 എന്ന് നമുക്ക് കിട്ടി. ഇനി എന്താ കണ്ടുപിടിക്കണ്ടേ? തേർഡ് ക്വാർട്ടയിൽ Q3 കണ്ടുപിടിക്കണം. അപ്പോൾ Q3 ഇക്വേഷൻ എന്താണ് നമ്മൾ പഠിച്ചത്? സൈസ് ഓഫ് 3 × n + 1/4 ഐറ്റം, ശരിയല്ലേ. സൈസ് ഓഫ് 3 × n + 1/4 ഐറ്റം. അപ്പം നമ്മുടെ സൈസ് ഓഫ് 3 × n എന്ന് പറയുന്നത് 10 + 1/4 ഐറ്റം, 4th ഐറ്റം ഇസ് ഈക്വൽ ടു സൈസ് ഓഫ് 3 × 10 + 1 11, 11/4 2.75, 7th ഐറ്റം ഇസ് ഈക്വൽ ടു സൈസ് ഓഫ് 3 × 2.75 എന്ന് പറയുമ്പോൾ 8.25 ഐറ്റം എന്ന് കിട്ടും കേട്ടോ. 3 × 2.75 നമ്മൾ ചെയ്യുമ്പോൾ 8.25 ഐറ്റം. അപ്പോൾ നോക്കിക്കേ, 8.25 എന്ന് പറയുമ്പോൾ എന്തിൻ്റെയൊക്കെ ഇടയ്ക്കാ? 8നും 9നും ഇടയ്ക്കാ വരുന്നതല്ലേ. 8.25 എന്ന് പറയുമ്പോൾ 8നും 9നും ഇടയ്ക്കാ. അപ്പം നമ്മുടെ Q3 കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരിക്കും? Q3 ഈസ് ഈക്വൽ ടു സൈസ് ഓഫ് 8th ഐറ്റം, സൈസ് ഓഫ് 8th ഐറ്റം പ്ലസ് ബാക്കിയുള്ളത് 0.25 ബ്രാക്കറ്റ് സൈസ് ഓഫ് 9th ഐറ്റം മൈനസ് 8th ഐറ്റം ആയിരിക്കും. ഇത് എഴുതുന്നത് മനസ്സിലായല്ലോ. 8th ഐറ്റം പ്ലസ് 0.25 ബ്രാക്കറ്റ് 9th ഐറ്റം മൈനസ് 8th ഐറ്റം ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, 8th ഐറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ 8th ഐറ്റം എന്ന് പറയുന്നത് 1, 2, 3, 4, 5, 6, 7, 8, 180 ആണ് അല്ലേ. 180 ആണ് 8th ഐറ്റം. 9th ഐറ്റം 190 ആണ്. അപ്പോൾ 8th ഐറ്റം എന്ന് പറഞ്ഞാൽ 180 പ്ലസ് 0.25 × 190 - 180. അപ്പോൾ എന്ത് കിട്ടും? 180 പ്ലസ് 0.25 ബ്രാക്കറ്റ് 190 - 180 10 എന്ന് വരും അല്ലേ. അപ്പോൾ എന്ത് കിട്ടും? 180 പ്ലസ് 0.25 × 10 എന്ന് പറയുന്നത് 2.5. അപ്പോൾ 180 + 2.5 എത്ര? 182.5. അപ്പോൾ നമ്മുടെ Q3 എന്ന് പറയുന്നത് 182.5 എന്ന് കിട്ടി. അപ്പോൾ Q3 182.5 ആണ്. Q1 എന്ന് പറയുന്നത് എന്താണ് നമുക്ക് കിട്ടിയത്? 127.5 അല്ലേ. അതേപോലെ Q2 മീഡിയൻ എന്ന് പറയുന്നത് 155 എന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ക്വാർട്ടൈൽ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് ക്വാർട്ടൈൽ, സെക്കൻഡ് ക്വാർട്ടൈൽ, തേർഡ് ക്വാർട്ടൈൽ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് സെക്കൻഡ് ക്വാർട്ടൈൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈക്വൽ ടു മീഡിയൻ ആയിരിക്കും. അപ്പോൾ സെക്കൻഡ് ക്വാർട്ടൈൽ കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ എന്ത് കണ്ടുപിടിച്ചാൽ മതി? മീഡിയൻ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്ക്രീറ്റ് സീരീസും കണ്ടിന്യൂസ് സീരീസും പഠിക്കാം. താങ്ക് യു.